ഹലോ എവ്രി വൺ, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഈ വീഡിയോയിൽ അണ്ടല്ലൂർ കാവിലെ വിശേഷങ്ങളാണ്. അതുമാത്രമല്ല, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. പണ്ട് മുതലേ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിലും 2011 മുതലാണ് എൻ്റെ എല്ലാ ബർത്ത്ഡേയ്സും ഞാൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാറ്. ഇവിടെ ഉത്സവത്തിൻ്റെ സമയത്ത് ഏതൊരു വീട്ടിൽ വന്നാലും തുടക്കം അവിൽ കുഴക്കൽ നിന്ന് ബാക്കിയൊക്കെ പിന്നെ അവിലും മലരും പഴവും നെയ്യും പഞ്ചസാരയും ഒക്കെ കൂട്ടിയൊരു കുഴയുണ്ട്. എൻ്റെ സാറേ, ഒന്നും പറയാനില്ല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മെയിനായിട്ട് എൻ്റെ മാമി തന്നെ എനിക്ക് കുഴച്ച് തരുന്നത്. ഇങ്ങനെ കുഴച്ച് വായിലേക്ക് ഇട്ടിട്ടാകുമ്പോൾ ഒരു രക്ഷയില്ല, പറയുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നു. ഒക്കെ കഴിഞ്ഞ് നേരെ കാവിലേക്ക്. 7 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഇവിടുത്തെ തിറയുത്സവം. കുംഭം 1-ാം തീയതി കാവിൽ കയറൽ, പിന്നെ നെക്സ്റ്റ് ഡേ ചക്ക കൊത്തൽ, കുടവരവ്, 4th ഡേ ആണ് തെയ്യങ്ങളൊക്കെ തുടങ്ങുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശ്രീരാമൻ, ലക്ഷ്മണൻ, ഹനുമാൻ, പിന്നെ സീതയാണ്. സന്ധ്യയോടെ ദേവത്താർ തെയ്യം മുഖത്തെഴുത്തും ചമയങ്ങളുമായി പടിഞ്ഞാറേ തറയിൽ എഴുന്നള്ളും. ദേവത്താർ മുടിവെച്ചാൽ അങ്കക്കാരൻ, ബപ്പൂരൻ എന്നീ തെയ്യങ്ങളുടെ കൂടെ വില്ലുകാരുടെ അകമ്പടിയോടെ കാവിനെ വലം വയ്ക്കും. വ്രതമെടുത്ത ആൺകുട്ടികളും പുരുഷന്മാരുമാണ് ഈ കാണുന്ന വാനരന്മാർ എന്നറിയപ്പെടുന്നത്. ഈ വലം വയ്ക്കുന്നതിന് മെയ്യാൽ കൂടുക എന്നാണ് പറയുന്നത്. ചരിത്രമൊക്കെ അവിടെ നിൽക്കട്ടെ, ഞങ്ങളിങ്ങനെ ചുമ്മാ കഥയും പറഞ്ഞ് അവിടെ വായ നോക്കി നിൽക്കുകയാണ്. അത് പിന്നെ പറയണ്ടല്ലോ. തെയ്യത്തിനൊക്കെ പുറമെ പ്രധാന ആകർഷണമാണ് ഈ റൈഡ്സ്. എന്തൊരു രസമല്ലേ കാണാൻ തന്നെ. ഞങ്ങളിതിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. പിന്നെ 12 മണി, അതായത് എൻ്റെ ബർത്ത്ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ റൈഡിൽ നിന്നാണ്. കിടില എക്സ്പീരിയൻസ് ആയിരുന്നു, ഒന്നും പറയാനില്ല. കിടു വൈബ്. ഞങ്ങൾ അടിച്ചു പൊളിച്ചു. സൂക്ഷിച്ച് നോക്കിയാൽ കാണാതെ ആ പറക്കുന്നത് ഞങ്ങളാ. നല്ല രസമായിരുന്നു, ഒന്നും പറയണ്ട. തുടക്കം തന്നെ ഗംഭീരമായി. ഞാനെന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. എന്ത് രസമാണ് ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ ഒന്ന് അടിച്ച് പൊളിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അല്ലല്ല, കഴിഞ്ഞില്ല. ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് ബർത്ത്ഡേ ആയിട്ട്, ഒരു പുതിയ ഫോൺ. ഇനി മുതൽ നല്ല നല്ല ക്വാളിറ്റി വീഡിയോസ് പ്രതീക്ഷിക്കാം. ഞാനും ശ്രമിക്കാം. അത്രയേ ഉള്ളൂ. ഓക്കെ ദെൻ, ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.